ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സദ്യയ്ക്ക് വിളമ്പാൻ പറ്റിയ രണ്ട് റെസിപ്പീസാണ് കാണിക്കുന്നത്. സദ്യ സ്പെഷ്യൽ അവിയലും പിന്നെ അതിൻ്റെ കൂടെ ഒരു മെഴുക്ക് പുരട്ടിയും. റെസിപ്പീസിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആദ്യം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് അവിയൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അവിയലിന് വേണ്ട കഷ്ണങ്ങൾ ഞാനിവിടെ നേരത്തെ തന്നെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വലിയ ക്യാരറ്റ്, ഓരോ ചെറിയ കഷ്ണം വീതം കുമ്പളങ്ങ, ചേന, മത്തങ്ങ, ഒരു പച്ച ഏത്തക്കായ, രണ്ട് മുരിങ്ങാക്കോല് ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം തന്നെ നമുക്കൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വഴുതനങ്ങ അല്ലെങ്കിൽ കോവയ്ക്ക ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് കൈകൊണ്ട് അല്ലെങ്കിൽ സ്പൂണ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം തളിച്ചു കൊടുത്ത ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. കഷ്ണങ്ങൾ അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കഷ്ണങ്ങളൊക്കെ വെന്തുവരുന്ന സമയം കൊണ്ട് നമുക്ക് അവിയലിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ പകുതി ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും 4-5 ചുവന്നുള്ളിയും 5 പച്ചമുളകും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം കഷ്ണങ്ങൾ വേവിച്ചെടുക്കാനായിട്ട്. ഈ സമയത്ത് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ കഷ്ണങ്ങളുടെ മീതെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്ന് കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാതെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. കഷ്ണങ്ങളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തൈരിന് പകരം പച്ചമാങ്ങ ഉണ്ടെങ്കിൽ 2 കഷ്ണം പച്ചമാങ്ങ ചേർത്ത് കൊടുത്താലും മതി. തൈരും ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത ശേഷം കറി നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ മുഴുവൻ ഫ്ലേവറും കറിയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവിയൽ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. ഇനി ഒരു മെഴുക്ക് പുരട്ടിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അച്ചിങ്ങ പയർ കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ അച്ചിങ്ങ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായിലേക്ക് അച്ചിങ്ങ പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ 2 പച്ചമുളക് കീറിയതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത ശേഷം അല്പം വെള്ളം കൂടി തളിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇപ്പം നമ്മുടെ അച്ചിങ്ങ പയർ 1/4 ഭാഗം വേഗമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 5-6 ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചതച്ച ഉണക്കമുളകാണ്. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ ഉണക്കമുളക് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഉണക്കമുളക് ചതച്ചതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വയ്ക്കാതെ തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്യണം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും തുറന്നു വെച്ച് തന്നെ കുക്ക് ചെയ്യാം. മെഴുക്ക് പുരട്ടിയുടെ പാകമാവുന്നതുവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഏകദേശം 10-12 മിനിറ്റ് എടുക്കും ഇത് പാകമായി കിട്ടാനായിട്ട്. ആവശ്യമെങ്കിൽ ഇടയ്ക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ 10-12 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്.
ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി മുരിച്ചെടുക്കണമെങ്കിൽ കുറച്ച് സമയം കൂടി വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ പാകത്തിന് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ചെറിയുള്ളിയും ചതച്ചുമുളകും ഒക്കെ ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചിങ്ങാ മെഴുക്ക് പുരട്ടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നുണ്ടാക്കിയ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.